إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وآله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. തഖബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നാം ഓരോരുത്തർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ പരിശുദ്ധമായ മിഅ്റാജ് രാവ് നമ്മിൽ സമാഗതമാവുകയാണ്. ഇന്ന് മഗ്രിബോടുകൂടി മിഅ്റാജിന്റെ രാവാണ് ആരംഭിക്കുന്നത്. അല്ലാഹു തആല പൂർണ്ണമായും അല്ലാഹു സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. വലിയ മഹത്വ മഹാന്മാരായ പണ്ഡിതന്മാർ മിഅ്റാജ് രാവിൽ
മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ മിഅ്റാജ് രാവിൽ ചെയ്യേണ്ട എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും ലഭിക്കുന്ന ഒരു പ്രത്യേകമായ 12 റക്അത്തുള്ള നിസ്കാരങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട് മഹാന്മാർ. അതിലേതൊക്കെയാണ് ഓതേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അത് ഇൻഷാ അല്ലാഹ് പിന്നാലെ അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ രാവിനെ പാഴാക്കാതെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഓരോരുത്തരും ശ്രമിക്കണം. അതുപോലെ മഹാന്മാര് പഠിപ്പിക്കുന്ന റജബിലെ അവസാന വെള്ളിയാഴ്ച കൂടിയാണ്, വെള്ളിയാഴ്ച രാവ് കൂടിയാണ് നമ്മിലേക്ക് വരുന്നത്. അതിന് വലിയ പവറുണ്ട്. അത് റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച അഹ്മദുർ റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് 35 തവണ ഒരാൾ ചൊല്ലിയാൽ ലാ തൻഖതിഉ ദറാഹിമു മിൻ യദിഹി തിൽക സന എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അക്കൊല്ലം അവന്റെ കൈവശം പണമില്ലാത്ത അവസ്ഥ സംജാതമാകില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകൾ പറയുന്നുണ്ട്. വെറും സിമ്പിളായി വളരെ 2-3 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒന്നാണ്. വെള്ളിയാഴ്ച ഖത്തീബ് മിമ്പറിലാകുമ്പോൾ സ്ത്രീകളൊക്കെ എല്ലാ പരമാവധി ചെല്ലാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമായ ഒരു വീഡിയോ തന്നെ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പരമാവധി കഴിയുന്നവരൊക്കെ അത് എടുത്തു നോക്കി ക്ലിയറായി എന്താണ് ചെല്ലേണ്ടതെന്ന് അതിനകത്ത് പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകളാണ് ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നത്. അല്ലാഹു അവരുടെ ഉദ്ദേശങ്ങളെല്ലാം നാഥനായ അല്ലാഹു അറിയുന്നവനാണ്. പൂർണ്ണമായും അല്ലാഹു സാധിപ്പിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ദുരിതങ്ങളെല്ലാം അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. ഈമാൻ സലാമത്തിലാക്കട്ടെ അല്ലാഹു. ഈമാൻ സലാമത്തിലായി മരിക്കുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها لنا يا أرحم الراحمين. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാഹ്, ഞങ്ങളുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ അല്ലാഹുവേ, എല്ലാ പ്രതിസന്ധികളെല്ലാത്തിൽ നിന്നും മോചനം നൽകണേ അല്ലാഹ്, ഞങ്ങളുടെ പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്, ഞങ്ങളുടെ പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞ ഖബറുകളിൽ കഴിയുന്ന ഖബറാളികളുടെ പാവങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും എല്ലാം നാളെ നിന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ അല്ലാഹ്, അവരുടെ വിഷമങ്ങൾ നീ അറിയുന്നവനാണ് റബ്ബേ.
വിഷമഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ ചൊല്ലാൻ അവിടുത്തെ മുത്ത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടുന്ന് പഠിപ്പിച്ച ദുആഉൽ ഖർബ് ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും ചൊല്ലുന്നു. അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. അല്ലാഹുവേ, എല്ലാറ്റിനും നീ പടച്ച തമ്പുരാനേ അർഹമായ പ്രതിഫലം തന്ന് ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ. രോഗങ്ങൾ നൽകുന്നവൻ നീയാണ് അല്ലാഹ്, അതിനെ എടുത്തു കളയുന്നവനും നീ തന്നെയാണ് റബ്ബേ. കാമിലായ ആജിലായ ശമനം നൽകണേ അല്ലാഹ്, പൂർണ്ണ ശിഫാ നൽകണേ അല്ലാഹ്, ആഖിബത്ത് ആഫിയത്ത് നൽകണേ അല്ലാഹ്, ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, കടം കൊണ്ട് വലയുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവരുടെ കടങ്ങളിൽ നിന്നും മോചനം കൊടുക്കണേ അല്ലാഹ്. കടക്കാരായി മരിപ്പിക്കല്ല അല്ലാഹ്, കടക്കണിയിൽ പെടുത്തല്ല അല്ലാഹ്. കടക്കാരായി മരിപ്പിക്കല്ല അല്ലാഹ്, കടം കൊണ്ട് വലയുന്നവരിൽ പെടുത്തല്ല അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് വീട്ടി തീർക്കുവാനുള്ള വഴികൾ കാണിച്ചു തന്ന് ഞങ്ങളെ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട് റബ്ബേ, വീട് കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, മക്കളെ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, പലവിധേനയുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളുള്ളവരുണ്ട് റഹ്മാനെ. എല്ലാറ്റിനും നീ മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാം നീ ഖൈറിലും ബറക്കത്തിലും ഐശ്വര്യത്തിലും ആക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിനുള്ള വഴികൾ തുറന്നിട്ട് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, പടച്ച തമ്പുരാനെ, ഗർഭിണികളായ സഹോദരിമാരുണ്ട് റബ്ബേ, അവർക്ക് നീ സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, അങ്ങനെ പല വിധേനയുള്ള വിഷമങ്ങളും ഉദ്ദേശങ്ങളുമായി ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട് റബ്ബേ. അവരെല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാഹ്, നീ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം വേണ്ടതെല്ലാം നൽകണേ അല്ലാഹ്. കണ്ണേറുകളിലും സിഹറിലും ഐനിലും ദുൽമിലും മക്റിലും ഹസദിലും ഫിത്നയിലും ഒന്നും നീ ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തല്ല അല്ലാഹ്. ശർറുകളെല്ലാം തട്ടി നീക്കണേ അല്ലാഹ്. ഖൈറാത്തുകൾ അടുപ്പിച്ചു തരണേ അല്ലാഹ്, ഖൈറാത്തുകൾ അടുപ്പിച്ചു തരണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളമായി ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ സഹായിക്കണേ റഹ്മാനെ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് പൊന്നാര നബിത്തങ്ങളുടെ ഹദറത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ആ നബിത്തങ്ങളുടെ ചാര എത്തിക്കണേ അല്ലാഹ്. ആ നബിത്തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നബിത്തങ്ങളുടെ യഖ്ളത്തിലോ മനാമിലോ ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്. അവിടുത്തെ ഹൗലുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെയൊക്കെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങളെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ എല്ലാ വിധേനയും സഹായിക്കണേ അല്ലാഹ്. പരിശുദ്ധമായ പവിത്രധന്യമായ മിഅ്റാജിന്റെ രാവിത ഞങ്ങളിലേക്ക് സമാഗതമാകുന്നു. പൊന്നാര നബിത്തങ്ങൾ ഏഴാൻ ആകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹയും കടന്നു റബ്ബുമായി അഭിമുഖ സംഭാഷണം നടത്തിയ രാത്രി. അല്ലാഹുവേ റഹ്മാനേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ നീറുന്ന നൂറ് വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിച്ചു തരണേ അല്ലാഹ്.
ഞങ്ങൾ മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാ. അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ നാഥാ, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. മുഅ്മിനീങ്ങളെ, നമ്മുടെ മജ്‌ലിസിന്റെ ആ ഒരു പ്ലാറ്റ്ഫോം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ അല്ലാഹു അവർക്ക് അർഹമായ പ്രതിഫലങ്ങൾ നൽകട്ടെ. എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കണം, അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അറിയുന്നവൻ നാഥനായ അല്ലാഹുവാണ്. പൂർണ്ണമായും അല്ലാഹു സാധിപ്പിച്ചു തരട്ടെ. അല്ലാഹു നമ്മെയൊക്കെ സഹായിക്കട്ടെ. പരിശുദ്ധമായ പവിത്രധന്യമായ രാത്രിയിൽ രാവിലെ ദിവസത്തില് നാളത്തെ ദിവസം നോമ്പ് പിടിക്കാൻ ആരും മറന്നുപോകരുത്. വലിയ മഹത്വമുള്ള ദിവസമാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.